श्री के मुरलीधर सर इवे बहुमान मुख्यमंत्री केरल शांत इवे क्रमसमाधान नील भद्र पोलस वाले कार्यक्षम प्रवर्ती केरल राष्ट्रीय संघर्ष वेदिया नमुक वे विसन ई परसान पर योजिप सर विसन एलोटाई नीगण ग्रह पक्षे अद्हमें आद्य पल वाचक तेटाइकाल संभव केरल साक्षा इन्ले वे कूर राष्ट्रीय संघर्ष कूड़ा उसे इन अब तलस्थान व्यापच सर कई कुरे दिवस तिवनपुर अक्म प्रवर्तन ई अक्म प्रवर्तन ते इवते मुख्य प्रतिपक्ष ऐसी प्रतिपक्ष कक्षि पक मुख्यमंत्री की पर साध्यम इतने सर अंगेम ई के सरकार वन शेम राष्ट्रीय कोलपात नंबर पक्षे कूड़ा व्यक्त मुख्यमंत्री की पदोम राष्ट्रीय कोलपात ई के पद राष्ट्रीय कोलपात एल डी एफ यू डी एफ अल केन्द्र भर बी जे पी संस्थान भर मार्क्स्ट पार्टिया इवरान मतसरी आलकोल सार इवे ऐसे विकसन तटसपड़ो सर ऐक्रमो कोलपातको ऐर मीटो सर ई तलस्थान कुरे दिवस सर इवे नेरतेलो बी जे पी इन कल चौद्योत् वे बहुमान मुख्यमंत्री परू बी जे पी ई कोसेर् मुखम नष्टपुट नूर शतम शरीर मुखम नष्टपुट नेता कहिया साचर्य के केरल अधिकार वो एटो पंचायत मात्र भरण नियमसभा वह नाममात्र प्राध्यम बी जे पी കോടിക്കണക്കിന് രൂപ മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ വേണ്ടി കൈക്കൂലി വാങ്ങിച്ചു എന്ന സത്യം പുറത്തു വന്നപ്പോൾ അത് പറഞ്ഞത് യു ഡി എഫ് എൽ ഡി എഫ് അല്ല ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി നിയോഗിച്ച അന്വേഷണ കമ്മീഷനാണ് ആ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കന്മാർ മുഴുവൻ സംശയത്തിന്റെ നിഴലായിരുന്നു സാർ ഈ ആ പോക്ക് പോയാൽ ബി ജെ പിയുടെ കേരളത്തിലെ കഥ കഴിഞ്ഞുവെന്ന് സന്തോഷിച്ചിരുന്നവരാണ് സാർ ഞാൻ ഉൾപ്പെടെയുള്ളവരൊക്കെ പക്ഷേ मुखम रक्षिकानवसमी संस्थान भर इड़ मणी की नेतृत्व नल्क मार्क्स्ट पार्टी सर इवे इवती या मत पत्र कड़क केरला वार्ता तलस्थान युद्धकांड बी जे पी संस्थान ऑफीस को वीडू आक्रमित सर मुखम नष्टपुट बी जे पी की ए सर मुखमें मार्क्स्ट पार्टी श्रमित इवे इवती पुलर्च और मणी की कुी प्रवर्ती बी जे पी स्थि ऑफीसल मालाजी भवन पोचान अवे इणर कटिड पणिया श्रम अ भाग कुी और ताकालिक कटिड़ान प्रवर्ती आ ऑफीस ए के जी सेंटर बी जे पी ताकालिक ऑफीस स्थित वार्ड कौंसिल नेतृत्व सी पी एम कौंसिल आ वार्ड कौंसल नेतृत्व आद्यं ई कुी बी जे पी ऑफी आक्रमित अब पुलर्च और मणी की इत कई रु मणिकूर् कहुब मरदंगुड़ी पार्टी सी पी एम संस्थान सैक्टरी ताम अद मगर वीटी अब अद श्री को तिवनपुर वीटल ताम आ वीटी मूं मणिया आक्रमिक ई आक्रमण मुंबर संघर्ष तुंगी सर इवोम ई कॉर्पोरेशन काउंसलर बी जे पी मार्क्स्ट पार्टी वन काउंसलर वीडियो परस्पर अड़ती सर अवड़ सर पोलस इवे पोलस इन कड़ी तकर्कू इंशेष पार्टी ऑफीस आक्रमिक पार्टी सैक्टरी वीडाक्रमिक अगे संघर्ष सदर्भ इवती बहुमान मुख्यमंत्री कोई या अदीमर फ्लैटे अद डी जी पी रुपुर पर तलस्थान शांत और कुछ फ्लैट तिवनपुर लैंडा पर आर एस एस कोलू अ कई वेटी पिटीन कलत हरताल सर मुपी जनमुव प्रयास वाले कई कणकू सर इवे वन इवती अंजुम की ट्रेन मलबार कैरिया यात्रा
മുപ്പതാം തീയതി തിരുവനന്തപുരത്ത് വന്നിറങ്ങുമ്പോൾ വാഹനമില്ല, സഞ്ചരിക്കാൻ വാഹനമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, കുട്ടികൾ പോലും വെള്ളം കിട്ടാതെ കരയുന്ന എത്ര എത്ര കാഴ്ചകൾ കണ്ടു സാർ. ആരാണ് സാർ ഉത്തരവാദി? രണ്ടു പേർക്ക് ഉത്തരവാദിത്തമില്ലേ സാർ? പരസ്പരം വെട്ടിക്കൊല്ല, വെട്ടിക്കൊന്നതിന് ശേഷം പോലീസ് കുറ്റക്കാരെ പിടിച്ചു എന്ന് പറഞ്ഞാൽ എന്തർത്ഥമുള്ളത് സാർ? കൊല്ലാൻ നിൽക്കണം, കൊല്ലാൻ നിന്നിട്ടല്ലേ പിന്നെ പിടിക്കാൻ പോകുന്നത്? ഇത് കൊല്ലാൻ നിൽക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാൻ നിൽക്കുകയാണ്. അങ്ങനെ കൊന്നിട്ട് കൊന്നവരെ പിടിച്ചു എന്നുള്ളതാണ് അത്ര വലിയ കാര്യം. എന്നിട്ട് സാർ കൊന്ന ആളെ പിടിച്ചിട്ട് പറയുകയാണ്, പാർട്ടി സെക്രട്ടറി പറയുകയാണ്, കൊന്ന ആൾക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബന്ധമൊന്നുമില്ല, അയാളുടെ അച്ഛൻ കോൺഗ്രസ് ആയിരുന്നു INDUCക്കാരൻ. സാർ അങ്ങനെയാണെങ്കിൽ സാർ അങ്ങേക്ക് അറിയാമല്ലോ, CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന CH കാണാരൻ്റെ മകൻ KSU കാരനായിരുന്നു. എന്ന് ചോദിച്ച് CH കാണാരൻ CPM അല്ല കോൺഗ്രസ് ആയിരുന്നു. സാർ ഇങ്ങനെ അവസാനം എന്തായി? ഇവിടെ പോലീസിൻ്റെ തന്നെ റിപ്പോർട്ടാണ്, പോലീസ് പറയുന്നു രാജേഷിൻ്റെത് രാഷ്ട്രീയ കൊലപാതകം. പാർട്ടി സെക്രട്ടറി പറയുകയാണ് പാർട്ടിക്ക് യാതൊരു പങ്കുമില്ല. പോലീസ് പറയുന്നു രാഷ്ട്രീയ കൊലപാതകം. ഇങ്ങനെ ഓരോ ദിവസം മത്സരിച്ച് ആളെ കൊല്ലുമ്പോൾ ആർക്കാണ് സാർ ഇവിടെ മുഖം രക്ഷിക്കാൻ കഴിഞ്ഞത്? സാർ ഇവർ പരസ്പരം കൊല്ലുമ്പോൾ എത്ര തവണ തീർപ്പുണ്ടാക്കി സാർ? February 13 അടച്ചിട്ട മുറിയിലിരുന്ന് കുമ്മനം രാജശേഖരൻ മുഖ്യമന്ത്രിയും കൂടെ സംസാരിച്ചു. അന്ന് ഞാൻ ഈ കാര്യം നിയമസഭയിൽ ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, കണ്ണൂർ പ്രശ്നം സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇരുന്നത്, അതിൻ്റെ ഫലം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഫലം ഉണ്ടായോ സാർ? ആ ഫലമാണോ സാർ പിന്നീടുണ്ടായത്? വീണ്ടും ഒരു ചർച്ച. എന്നിട്ടാണ് 30-ാം തീയതി കൊലപാതകം ഉണ്ടായപ്പോഴാണ് ഗവർണർ മുഖ്യമന്ത്രിയെ വിളിച്ചു വരുത്തുന്നത്. സാർ ഇപ്പോൾ അതിനെക്കുറിച്ചാണ് തർക്കം. വിളിച്ചു വരുത്തിയത് ശരിയോ തെറ്റോ? മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് ഒരൊന്നും പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയെ വിളിച്ചു വരുത്തിയതല്ല, സാധാരണ രീതിയിൽ കാര്യങ്ങൾ ചോദിച്ചറിയാൻ ഗവർണർ വിളിക്കുന്നത് തെറ്റല്ല. പക്ഷേ ഇത് വിളിച്ചു വരുത്തിയതാണെങ്കിൽ അതും തെറ്റല്ലേ സാർ? കാരണം ഒരു ഗവർണർ മുഖ്യമന്ത്രിയെ എന്തിനു വിളിച്ചു വരുത്തി? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു ചർച്ച കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഗവർണർ ഈ സംഭവത്തിലൊക്കെ ശക്തമായ നടപടികൾ സ്വീകരിച്ചതിൽ പൂർണ്ണ സംതൃപ്തി രേഖപ്പെടുത്തി എന്ന് ഗവർണർ പറഞ്ഞതായി മുഖ്യമന്ത്രി പുറത്തു വന്നപ്പോൾ പറഞ്ഞു. അങ്ങനെ പൂർണ്ണ സംതൃപ്തി ഉണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് സാർ DGPനെ പിന്നെ വീണ്ടും വിളിച്ചു വരുത്തിയത്? അപ്പോൾ മുഖ്യമന്ത്രിയെ വിളിച്ചു വരുത്തി ചർച്ച ചെയ്ത് തൃപ്തി പോരാഞ്ഞിട്ട് DGPയെ വിളിച്ചു വരുത്തിയില്ലേ സാർ? ഇവിടെ ഞാൻ പറയാം, ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, നേതാക്കന്മാർ പരസ്പരം ക്ഷയിക്കേണ്ടി കൊടുക്കുമ്പോൾ അണികൾ തമ്മിൽ രാഷ്ട്രീയ സംഘർഷം ഉണ്ടാക്കുന്നതിൽ രണ്ടുപേർക്കും ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് സാർ. BJPക്ക് ഇപ്പോൾ ഫേസ് രക്ഷപ്പെട്ടല്ലോ. ആ MT രമേശൊക്കെ അവരുടെ പാർട്ടി മീറ്റിങ്ങിൽ പൊട്ടിക്കരഞ്ഞു എന്നാണ് TVയിലും പത്രത്തിലൊക്കെ കണ്ടത്. വെറുമൊരു മോഷ്ടാവായ എന്നെ നിങ്ങൾ കള്ളനെന്ന് വിളിച്ചില്ലേ എന്ന് ചോദിച്ച് ആ രമേശ് പോലും പൊട്ടിക്കരഞ്ഞ രമേശിന് ചാനലുകാരുടെ മുമ്പിൽ നിവർന്നു നിൽക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്താരാ സാർ? CPMന്റെ പ്രവർത്തനങ്ങളല്ലേ? അപ്പോൾ മുഖ്യമന്ത്രിക്കും മാർക്സിസ്റ്റ് പാർട്ടിക്കും ഒരു ലക്ഷ്യമുണ്ട്. ഈ സർക്കാരിൻ്റെ 14 മാസം എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞു വന്നിട്ട് എല്ലാവരും ശരിയാക്കിയപ്പോൾ ഇനി ഇതിൻ്റെ എല്ലാം ഒരു നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ആ LDF വിരുദ്ധ വോട്ടുകൾ മുഴുവൻ UDFലേക്ക് പോകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ അത് തടയാൻ BJP ഈ സംസ്ഥാനത്ത് നിലനിൽക്കേണ്ടത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലനിൽപ്പിന് ആവശ്യമാണ്. അതിനാണ് ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, ഈ മെഡിക്കൽ കോളേജ് അഴിമതിയിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ ചില ശ്രമങ്ങൾ ഉണ്ടായി എന്ന് ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ല? ഇന്റലിജൻസ് പറഞ്ഞോ മാർക്സിസ്റ്റ് പാർട്ടി രക്ഷിക്കാൻ ശ്രമിക്കുന്നു പറഞ്ഞോ? അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനം ഉണ്ട് എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ എന്തുകൊണ്ട് അത് തടയാൻ ഈ ഗവൺമെൻറ് കഴിഞ്ഞില്ല? പിന്നെ ഇന്റലിജൻസിൻ്റെ മഹത്വമൊന്നും ഞാൻ പറയുന്നില്ല സാർ. ഇന്റലിജൻസിൻ്റെ തലപ്പത്തുള്ള ആൾക്ക് റവന്യൂ മന്ത്രിയാരാണ് കൃഷിമന്ത്രിയാണെന്ന് തിരിച്ചു അറിയാൻ അറിഞ്ഞുകൂടാത്ത ഒരു ഇന്റലിജൻസ് DGPയിൽ നിന്ന് കാര്യമായിട്ടുള്ള റിപ്പോർട്ടൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഈ രാഷ്ട്രീയ സംഘർഷങ്ങൾ ഉണ്ടായിട്ട് ഇനിയെങ്കിലും മുഖ്യമന്ത്രി പറയണം എന്തിനാണ് ഗവർണർ വിളിച്ചത്? ഗവർണർ വിളിച്ചിട്ട് ഈ സംഭവങ്ങളിൽ ദുഃഖം പ്രകടിപ്പിച്ചു. സാർ ഇവിടെ ഇന്നലെ കേന്ദ്രമന്ത്രി വന്നു, അരുൺ ജെയ്റ്റ്ലി. സാർ 48 ആളുകളെ പശുവിൻ്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടപ്പോൾ ആ വീടുകളിലൊന്നും പോവാത്ത അരുൺ ജെയ്റ്റ്ലിക്ക് ഇവിടെ വന്ന് നിരങ്ങാൻ അവസരം ഉണ്ടാക്കിയത് ഈ ഗവൺമെൻറ്റിൻ്റെ തെറ്റായിട്ടുള്ള നയങ്ങളല്ലേ സാർ? ഒരു കാര്യം ഞാൻ തർപ്പിച്ച് പറയാം സാർ, ഈ സർക്കാരിനെതിരായി ഇപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ സർക്കാർ കാലാവധി തന്നെ ഭരിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ സർക്കാർ കാലാവധി പൂർത്തിയാക്കുമ്പോൾ ഈ സർക്കാരിൻ്റെ ഗുണദോഷങ്ങൾ ജനകീയമായ കോടതിയിൽ വിചാരണ ചെയ്യണം. അതാണ് അടുത്ത തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് വരെ ഈ സർക്കാർ ഭരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അല്ലാതെ ഈ സർക്കാരിനെ
നരേന്ദ്ര മോദിയെ അല്ലെങ്കിൽ ജസ്റ്റിസ് സദാശിവത്തിന്റെ കൊണ്ട് ഡിസ്മിസ് ചെയ്യാൻ ശ്രമിച്ചാൽ അതിനെ ശക്തമായിട്ട് എതിർക്കുന്നത് ഈ സംസ്ഥാനത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് യു ഡി എഫ് ആയിരിക്കും സാർ. അതിന് ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഒരു കാര്യം പറയുന്നത്, തീർച്ചയായിട്ടും ഇവിടെ നടക്കുന്ന അക്രമങ്ങൾ, ഈ അക്രമങ്ങൾ നിയന്ത്രിക്കാൻ ഇവിടെ സർക്കാർ പരിപൂർണമായിട്ട് പരാജയപ്പെട്ടിരിക്കുകയാണ് സാർ. നിങ്ങൾ അവിടെ കൂടിയിരുന്ന് സംസാരിക്കുമ്പോൾ അണികൾ ഇവിടെ തമ്മിത്തല്ല. ഇവിടെ കഴിഞ്ഞ ദിവസം കൂടിയാലോചന കഴിഞ്ഞല്ലോ, രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് മറ്റേ 31-ാം തീയതി ചർച്ച ചെയ്തല്ലോ. 31-ാം തീയതി ചർച്ച ചെയ്തിട്ട് 2-ാം തീയതി അല്ലേ സാർ കാട്ടാക്കടയിൽ ഒരു സി ഐ ജി കാരൻ്റെ വീട്ടിൽ ആർ എസ് എസ് കാരൻ ബോംബർ അക്രമം നിന്നിട്ടുണ്ടോ? എന്നിട്ട് ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തതിന് പത്രക്കാരോട് കിടക്ക പുറത്ത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ സാർ ഏർപ്പാട്? ഈ സംസ്ഥാനത്ത് പത്രക്കാരങ്ങനെയാണെങ്കിൽ ഞങ്ങളോടൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് സാർ? ഞങ്ങളെ കുറിച്ചൊക്കെ എന്തെല്ലാം പത്രത്തിൽ എഴുതിയിട്ടുണ്ട്? ഇതൊരു അസ്വസ്ഥ. ഗവർണർ വിളിച്ചു വരുത്തി എന്നൊരു വാർത്ത പത്രത്തിൽ വന്നതിന് കിടക്ക് പുറത്ത് എന്ന് പറയുന്നത് വളരെ ദയനീയമാണ് സാർ. അതിനാണ് ഇപ്പൊ ഏതായാലും ഈ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് ഞാൻ പറയാം. ഇടതു മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി അദ്ദേഹം പറഞ്ഞ വാചകമൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. എറണാകുളം ജില്ലാ സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് ഇടയ്ക്കിടയ്ക്ക് പേടിച്ച് പനി വരുന്നു. ഒരു ബുദ്ധിയില്ലാത്ത മന്ദബുദ്ധികളായ കുറെ ഉദ്യോഗസ്ഥന്മാർ മുഖ്യമന്ത്രിയെ ഉപദേശിക്കുന്നു. ഇങ്ങനെ പറയുമ്പോഴാണ് സാർ മുഖ്യമന്ത്രി പറയുന്നത് ഇവിടെ എല്ലാം ഭദ്രമാണ്, ക്രമസമാധാനം ഭദ്രമാണ്, ഒരു കൊലപാതകവും നടക്കുന്നില്ല, പോലീസ് വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നു, 20-ഓളം കൗൺസിലർമാരുടെ വീടുകൾ പോലും ആക്രമിക്കുകയും ആളുകളെ വെട്ടിക്കൊല്ലുകയും ചെയ്യുമ്പോൾ ഇവിടെ പോലീസ് എവിടെയാണ് സാർ? അതുകൊണ്ട് ഇത് വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. ഇത് സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം. ഇനി രാഷ്ട്രീയത്തിന്റെ പേരിൽ കൊലപാതകങ്ങൾ ഉണ്ടാവാനോ ഒരു പണിയില്ലാത്ത കുറെ കേന്ദ്രമന്ത്രിമാർക്ക് ഇവിടെ വന്ന് നിരങ്ങാനോ ഉള്ള അവസരം നമ്മൾ ഉണ്ടാക്കരുത്. അതിന് ഒറ്റക്കെട്ടായി നീങ്ങണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. അതുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യാൻ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.